আসসালামু আলাইকুম ওরহমতুল্লাহ তাআলা ওয়া বারাকাতুহু। আলহামদুলিল্লাহ আলহামদুলিল্লাহি নাহমাদুহু ওয়া نستাইনুহু ওয়া নুআমিনু বিহি ওয়া নাতাওয়াক্কালু আলাইহি ওয়া নাউযু বিল্লাহি মিন শুরুরি আনফুসিনা ওয়া মিন সাইয়্যাতি আ'মালিনা মান ইয়াহদিহিল্লাহু ফালা মুদিল্লালা ওয়া মান ইউদলিলহু ফালা হাদিয়ালা ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على سيدنا محمد وعلى آل سيدنا محمد يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون الا وان الله سبحانه وتعالى امرنا بالنكاح ونهانا عن السفاح فقال مخبرا وامرا وانكحوا الايام منكم والصالحين من عبادكم وامائكم ان يكونوا فقراء يعنهم الله من فضله والله واسع عليم قال النبي صلى الله عليه وسلم تنكح المراه لاربع خصال لمالها ولجمالها ولحسبها ولدينها فاظفر بذات الدين وقال النبي صلى الله عليه وسلم من تزوج بامرأة فقد أحرز ثلثي دينه فليتق الله في الثلث الباقي أقول قولي هذا وأستغفر الله العظيم لي ولكم وأستغفره عني وعنكم وعن جميع المسلمين والمؤمنين أجمعين فاستغفروه إنه هو الغفور الرحيم اللهم صل أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين أزوجك على ما أمر الله تعالى به من إمساك بمعروف أو تصريح باللسان زوجتك وأنكحتك بنتي غاوية الأديب التبيبي بمهر هذه الخلادة من الذهب من الصداق المرضي لها قبلت منك نكاءها وتزويجها بالمهر المذكور ورضيت به എൻ്റെ മകൾ റാബിയത്തുല്ലാദിബ് എന്നവരെ ഈ കാണുന്ന മഹറിന് പകരം ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തെന്ന് കെട്ടിച്ചു തന്നു പൊരുത്തപ്പെട്ടു തന്നു നിങ്ങളുടെ മകൾ സയ്യിദത്ത് റാബിയത്തുല്ലാദിബ് എന്നവളെ നിങ്ങളെനിക്ക് ഇണയാക്കി തന്നതിന് കൂട്ടിച്ചേർത്ത് തന്നതിന് നിങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിച്ചു പൊരുത്തപ്പെട്ടു ഈ സ്വർണമാല മഹറിന് وصلى الله وسلم على سيدنا محمد وعلى اله وصحبه اجمعين الفاتحه غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس
Alhamdulillah Rabbil Alameen. Alhamdulillah alladhi an'ama alayna bil imani wa hadana ila deenil islam. Hamdan yuwafi ni'amahu wa yukafi'u mazidah. Hamdan kathiran tuyiban mubarakan fihi ala kulli hal. Ya Rabbana lakal hamdu kama yanbaghi li jalali wajhika wa azim sultanik. Subhanaka la nuhsi thana'an 'alayka anta kama thanaita 'ala nafsika falakal hamdu wa lakal shukru hatta tara Allah. Allahumma salli 'ala sayyidina Muhammadin wa 'ala ali sayyidina Muhammadin adada ma fi ilmillahi salatan da'imatan bi dawab mulkillah. اللهم اوصل وبلغ مثل ذباب ما قرأناه وبلا منا إلى حضرة روح نبينا مصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات أرواح أزواجه الطاهرات أمهات المؤمنين وإلى حضرات أرواح البدريين والأحديين والخندقين والخيبريين وسائر الصحابة والقرابة كلهم أجمعين وإلى حضرات أرواح مشايخنا ومشايخ مشايخنا وأصولهم وفروعهم يا رب العالمين وإلى حضرات أرواح سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين وإلى حضرات أرواح جميع أولياء الله تعالى من مشارق الأرض إلى مغاربها خصوصا منه وإلى حضرة روحي ولي الله السيد في هذه القرية وإلى حضرات أرواح آبائنا وأمهاتنا وإخواننا وأخواتنا اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من نبيين وصديقين والشهداء والصالحين أيها الزوجان بارك الله لكما وبارك عليكما وجمع الله بينكما في خير وعافية بارك الله لكما وبارك عليكما وجمع الله بينكما في خير وعافية بارك الله لكما وبارك عليكما وجمع الله بينكما في خير وعافية اللهم ألف بين هذين الزوجين كما ألفت بين نبينا محمد صلى الله عليه وسلم وبين أزواجه الطاهرات أمهات المؤمنين ربنا هب لنا من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم سيدنا محمد سبحان ربك رب العزة عما يصفون صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഞങ്ങളുടെ പ്രിയമുള്ള കൂട്ടുകാരൻ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങളും സയ്യിദത്ത് റാബിയത്തുൽ അദവിയയും തമ്മിലുള്ള വിവാഹ സുദിനത്തിലാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. ആശംസ അറിയിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നതാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ പങ്കാളിയെ കണ്ടെത്തുക എന്നതിലപ്പുറം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയുടെ ഭാഗമാവുകയാണ് ഒരു വിവാഹത്തിലൂടെ. കൂടുതലായി സംസാരിക്കുന്നില്ല, രണ്ടു കാര്യങ്ങൾ ഇവിടെ കൂടിയ മുഴുവൻ വിശ്വാസികളോടുമായി സന്ദേശം അറിയിക്കുകയാണ്. ഒന്നാമത്, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ എല്ലാ ആഘോഷങ്ങളിലും അതിൽ ഈമാനിൻ്റെ തിളക്കമുണ്ടാവണം. ഞങ്ങളുടെ കൂട്ടുകാരൻ ഇവിടെ വിജയിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇവിടെ കൂടിയ പണ്ഡിതന്മാരുടെയും ആലിമീങ്ങളുടെയും ഈ വലിയ സദസ്സ് അതിൻ്റെ തെളിവാണ്.
കഴിഞ്ഞ 9 വർഷക്കാലം കേരളത്തിലെ പ്രഥമ ദഅ്‌വ കോളേജായ അരീക്കോട് മജ്മയിൽ വെച്ച് പഠനം പൂർത്തിയാക്കുകയും അതിൻ്റെ ശേഷം ആവാഹിച്ചെടുത്ത അറിവിൻ്റെ പ്രകാശനമായി കേരള സ്റ്റേറ്റ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ ഉദുമ ഡിവിഷൻ ട്രെയിനിങ് ചെയർമാനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കൂട്ടുകാരൻ ജീവിതത്തിൽ ഈ വൈവാഹിക ജീവിതത്തിൻ്റെ സന്തോഷങ്ങളിൽ തകരാതെ ആത്മവിശ്വാസത്തോടെ ഈ ജീവിതത്തിൻ്റെ നൗകയടുപ്പിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അരീക്കോട് മജ്മഅ ദഅ്‌വത്തുൽ ഇസ്ലാമിയ പൂർവ്വ വിദ്യാർത്ഥി സംഘം സൈക്രഡിൻ്റെയും SSF ഉദുമ ഡിവിഷൻ്റെയും ആശംസകൾ അറിയിച്ചുകൊണ്ട് അല്ലാഹു തആല വധുവരന്മാർക്ക് ബറക്കത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാ വസല്ലമ അലൈക യാ ഹബീബല്ലാ. സ്നേഹമുള്ളവരെ, ഇപ്പോൾ നടന്ന ഈ നിക്കാഹിനി ഗാന്ധിനഗർ ജമാഅത്തിൻ്റെ ഭാഗമായിക്കൊണ്ടും അതുപോലെ തന്നെ ജമാഅത്ത് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും സൈഫുദ്ദീൻ സേവാ സംഘടനയുടെയും ഈ നാട്ടിൽ ഉൾക്കൊള്ളുന്ന വിവിധ സംഘടനകളുടെ ഭാഗമായിക്കൊണ്ട് ഹൃദയം നിറഞ്ഞ ആയിരം ആയിരം ആശംസകൾ അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം നിക്കാഹിന് വന്ന എല്ലാവരെയും ഭക്ഷണപ്പന്തലിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. പ്രത്യേകമായി വെജിറ്റേറിയൻ കഴിക്കാത്തവർക്ക് വെജി നിങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് വെജി പുതിയ വീട്ടിൽ അകത്ത് നിങ്ങളേവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. സയ്യിദ് KSM തങ്ങളുടെ ഇവിടെ എത്തിയ മുഴുവൻ ആളുകൾക്കും ഭക്ഷണ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാതെ ഒരാളും പോകരുത്. പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു. സയ്യിദ് KSM തങ്ങളുടെ കുടുംബാംഗങ്ങളാകുന്ന സയ്യിദ് സംസുദ്ദീൻ ബാ അലവി തങ്ങളടക്കമുള്ള കാപ്പു ജമാഅത്തിലെ കുടുംബാംഗങ്ങളാണ് ഈ സയ്യിദ് തറവാട്ടുകാർ. അവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി, കാപ്പു ജമാഅത്ത് കമ്മിറ്റി സർവ്വവിധത്തിലുള്ള മംഗളാശംസകൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാവിധ സന്തോഷങ്ങളും അല്ലാഹു റാഹത്തിലാക്കി തരുമാറാവട്ടെ. ഈ വിവാഹ സുദിനത്തിലേക്ക് സയ്യിദ് കുടുംബാംഗങ്ങൾ താമസിക്കുന്ന കാപ്പു ജമാഅത്തിൻ്റെയും മഞ്ചിക്കൽ സർവ ജമാഅത്തിൻ്റെയും എല്ലാവിധ മംഗളാശംസകൾ അറിയിച്ചിരിക്കുന്നു. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. പുതുമടവാലൻ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങളെ വരികൾക്ക് SSF ഉദുമ ഡിവിഷൻ്റെ ഉപഹാരം SSF ഉദുമ ഡിവിഷൻ സാരഥികൾ കൈമാറുന്നു. SSF ഉദുമ ഡിവിഷൻ ഉപാധ്യക്ഷൻ പുതുമടവാളൻ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങളെ വരികൾക്ക് SSF ഉദുമ ഡിവിഷൻ്റെ ഉപഹാരം ഡിവിഷൻ സാരഥികൾ കൈമാറുന്നു. SSF ഉദുമ ഡിവിഷൻ നൽകുന്ന ഉപഹാരം ഡിവിഷൻ ഉപാധ്യക്ഷനും പുതുമടവാളവനുമാകുന്ന പ്രഗത്ഭ പണ്ഡിതൻ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾക്ക് ഡിവിഷൻ സാരഥികൾ നൽകുന്നു. അതോടൊപ്പം തന്നെ സുദ്ദീഖി ബിരുദം കരസ്ഥിതമാക്കാൻ വേണ്ടി നീണ്ട 9 വർഷം പ്രവർത്തിച്ച കേരളത്തിലെ ആദ്യ ദഅ്‌വ കോളേജാകുന്ന അരീക്കോട് മജ്മഅിൻ്റെ ഉപഹാരം അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ കൈമാറുന്നു.
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലില്ലാഹിൽ ഹംദ്. ഈ മഹത്തായ വിവാഹ സുദിനത്തിലേക്ക് പലരും ആശംസകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു.